friends, you are welcome back to my new video. Now, we are going to do a variety video. I am going to do a variety video. We are going to do a 5 hour video. Now, we are going to do a 7 hour video. We are going to do a... What is it? Suryodhaya. We are going to do a call. We are going to do a few reviews. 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 Ini bahagian kering lakukan kami. Kainnya rasa video yang kana terlihat kana Abuka itu apam thalapuzha itu nama title tambahan yang laku kita. Kami lori video yang kita terus reach akan kiti. Padahal reach akan dengan lalak kami urusan ini. Apa anda ada video ini link ada description lalu kita kapa lari boleh cek ke dera. Pin kami lori apa ada dua cerita mara kini to. Cerita beri orang. Kami kita orang apa karakter kiti anda. Kami lori hari ini cerita. Pin kami lori intro yang kami cerita. Cerita beri orang. Ah, ini Jerish. Ini Robi. Ah, ini. Iritin mana? Iritin. Jadi, saya walad. Walad. Apa, orang ada kanan orang iriti bahasa tu, orang ada orang jatuh ni berita ni, orang orang ayat orang lain. Apa, Abuka, orang orang interest saja. Orang orang muncul tu video ni dah, apa, budaya ni kan kani kalian tengki, orang orang subscribe ni saja. Apa, orang orang. Ini perih apa, tarapai cungkat tanah. Pine itu ente, pine makan dek uti. Muhammad Shah. Muhammad Shah ni mana, apa, apa ni, kasih ni lah. Okay, anggana kasih ni tu, mana itu, apa anggana, apa, nama ni ni ber. Jadi, amalnya kan ada boleh entah, nalar angin entah, dole abade cerita entah, tu urul uti anak kan? Okay, abu abade nalar rasa entah. Orde dole abade nama kita megang galak kan kena kerjti kana betul, ada boleh entah. Upa abade puli ni putih jenar ne? Apa talah? Hei, lelana ulo ane. Jadi, amalan kan entah, kerjci monyet gayri, orang abade entah, telur terus telur orang kena itu mangan abade entah, korai cecchi marak entah. Oh, entah ne. Nalal bangga entar, ada positif aja bana. Apa Rahul tenen? Rahul tenen ipo korsi video entar. Rahul tenen orang no. Pini korsi video kan keberan dua munilam. Pergi leh entar ke I video beri nene nene korsi video sekarang beri otah. Tanah kemen perle. Allah Allah. Tanah pun, Allah tanah pun. Kaya kak kocip dia. Apa? Pini? Entah apa ni, dah ramla state lek beri. State lek joli ke mana? Cici mana kende? Mungkin kan ada lagi. Tada, cici kende state lek joli ke mana? Okay, padan, pada mungkin ni, ni anggota tarik sama ulat. Tarik. Pada mungkin kita joli ke mana? Rawal tenen telur tarik lagi ke telur orang yang kita ikut lah. Boleh joli ke mana? Orang cecchi mara kita tinjau cecchi apa? Udah terima ni kita kat sini joli ke arah mana tu? Arah. Arah. Eru mana? Eru mana? Eru ni apa? Orang terus terima ni kerana? Rendu mana? Apa? Ella dosa mana tu lah? Si ni aje, ni arah aje. Ni arah sila. Ni arah sila. Okay. Pane anginnya entah. So, hendali orang mana party boleh ane. Orang orang itu, entah. Entah shape pelak kalau hard shape pelak kalau orang nak kaya orang ada. Tidak. Orang orang kaya, entah. Nalilah tanah pun terus. Cepat kita rana. Muka sihir kekaya dia awal tetapi orang orang entah. Orang pelak ada boleh. Nalilah positif entah orang. Orang nalilah baik orang. Karena mandi orang tu boleh malinya orang awat. Ada boleh baik orang. Entah orang entah. Susah kita entah. Orang, normal hari masker pun tidak lalat. Karena masker ni sih nunggu. Orang lagi korsi hari ulu, sih nunggu lalat. Adi boleh anda. Ada suri ni udah cuci hari nanti. Orang orang ni kerja mana? Orang orang tu tayar tu, awal tu kolam tu, rambar tu, ini orang korang tu shorti kan tu. Ada ke kandu, nama orang ni, ini ada orang boleh urik kan tu. Ada lah. Ada macam tu, ada review pernah. Masuk tu ni, ini sami cepat tu orang ni istri bangi kanan betul. Ini ni, ini friend ni lah. Cepat tu ni, ni istri bangi kanan betul sila. Kamu kini ada tu selesai ke? Ini orang kandu. Kamu kena mulai kerja, kamu kena ramu mani orang ni. Tiap kali anjir ada tu, tayar sambandan awal. Ada tu, baiklah. Okay, wajib krisi krisi itu amat dahulu, orang kolok kender tu. Panggilnya ane, hari ni lah, mungkin ni mula tu. Orang kan meganggal kan, kan ana adu le ane. Dah le, pakola. Mencapai. Ada foto sekitar tu, izin kalau. Okay. Orang kan ana macam ni adu le kolok ane tu. Greenery, greenery. Ada resort aja. Okay. Amal ada kaki ni ambalan gini tu ikut aku. Okay okay okay. Akan ada resort aja kan? Pineru kolam unde. Heart shape pun ada tu kolam. Ada yang entar berapa ante? Dua. Berapa? Hendelah ke berapa? Anak jangan asli nak beri kena. Ah, sekolah. Talpera. Talpera sekolah. Okay okay. Mungkin ane. Ippo kelasan tu illa, illa. Ini ikalang kelasan tu illa angin ane. Online kelasan. Online kelasan tu. Kamu kau tu. Kamu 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 tu
അടിപൊളിയാണ്. നല്ല ശരിക്കും കേട്ടോ, ശരിക്കും ഒരു ഹാർട്ട് ഷേപ്പിൽ തന്നെ കുളം പണിതേക്കുന്നെ. ഇവിടെ നോക്കുമ്പോൾ കറക്റ്റ് കേട്ടോ, മുകളിൽ നോക്കുമ്പോൾ ഈ സൈഡ് നമുക്ക് കാണാത്തോണ്ടാണ് അങ്ങനെ. അതുപോലെ അവിടെ നല്ല സീനറിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ എവിടെയാ കറക്റ്റ് നിക്കുന്നെ? നമ്മളിപ്പോ ഇലവൻ എസ്റ്റേറ്റിലാണ്, ഈ എസ്റ്റേറ്റിലാണ്. ഇവിടെ അങ്ങനെ അധികം ആളുകളൊന്നും എത്തില്ല. ഇലവൻ എസ്റ്റേറ്റ് പറയാം, എലമൻ എസ്റ്റേറ്റ് പറയാം. ഇവിടെ ഇത് കുളം നിർമ്മിച്ചതാണ്, നിർമ്മിച്ചതാണ്. മത്സ്യത്തിനെ വളർത്തുന്നുണ്ട്. ഓക്കെ ഓക്കെ. മഴക്കാലത്താണ് ഈ വെള്ളം വന്ന് നിറയുന്നത്. ബോട്ടിംഗ് ഉണ്ടല്ലേ? ബോട്ടിംഗിന്റെ ഒന്നും തുടങ്ങിയിട്ടില്ല. പ്രതീക്ഷിക്കാം. അതുപോലെ സിപ്പ് ലൈൻ ഒക്കെ മുകളിൽ നിന്ന്. ഇവിടെ റിസോർട്ടാണ് അവരുടെ ആണല്ലേ കുളം? അത് റിസോർട്ടുകളാണ് താമസിക്കാനുണ്ട്. പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരുപാട് തെങ്ങുകൾ ഇവിടെ കാണിക്കാനുണ്ട്. അപ്പൊ കാണുക. ഈ കുളം ഈ റിസോർട്ടിന്റെ തന്നെയാ? ഓക്കെ ഓക്കെ. വേറെ വൈബാണ്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു വെയിലും ചെറിയ ഇപ്പുറ സൈഡിൽ ചെറിയൊരു മഞ്ഞും കോടയൊക്കെ ആയിട്ട് രണ്ട് ദിശയിൽ രണ്ട് ഇതാണ്. അതൊക്കെ ഇവിടെ നല്ല കോടയുണ്ട്. അവരൊക്കെ അവിടെ നടന്നു വരുന്നത്. ഞാൻ കുറച്ച് മുന്നോട്ട് വന്നു. ഇവിടെ നിന്ന് കാണാൻ പറ്റിയ കുളത്തിൽ നിന്ന് ഇങ്ങനെ നീരാവി ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ചെറിയൊരു മീനുകളൊക്കെ ഇങ്ങനെ പൊന്ത് കാണാൻ പറ്റും. അപ്പൊ കാര്യങ്ങള് ഓക്കെ. ഇതാണ് നമ്മളെ ഇവിടുത്തെ വിശ്വാസികൾ ഉപയോഗിക്കുന്ന അമ്പലമാണ്. ഓക്കെ ഓക്കെ. ഇവിടെ എപ്പോഴും ആളുകളില്ല. ബാക്കി അവിടെ കോട്ടേഴ്സ് ഒക്കെ ആൾക്കാർ പണിക്കാർ താമസിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് റിസോർട്ടാണ് വരുന്ന ആളുകൾ. ഓക്കെ. അപ്പുറത്തൊക്കെ ഫോറസ്റ്റൊക്കെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ എത്ര റിസോർട്ട് ഉണ്ട് ഈ ഏരിയയിൽ ടോട്ടലി? അപ്പൊ ഒന്ന് രണ്ട് മൂന്നാല് റിസോർട്ടുകൾ ഉണ്ട് ആണല്ലേ. വേറെ വേറെ ആളുടെ ഇത് നല്ല മത്സ്യങ്ങൾ ഉണ്ടാവും, കാണാൻ പറ്റും. അപ്പോ അങ്ങനെ ഇതാ, ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അപ്പൊ ഉപ്പ് പറഞ്ഞ പോലെ തന്നെ എന്താണ്, ചെറിയൊരു അമ്പലമാണ്. ഇവിടെ ഉള്ളവരൊക്കെ അത്യാവശ്യത്തിനൊക്കെ പോകുന്ന ഒരു അമ്പലം. അതുപോലെ ഇവിടെ ജോലിക്ക് വരുന്നവരൊക്കെ കിടക്കാനായിട്ട് ഉപയോഗിക്കുന്ന കോട്ടേഴ്സ് അങ്ങനെ സംഭവമാണ്. പിന്നെ അതിന്റെ അപ്പുറത്തായിട്ട് വേറെ റിസോർട്ട് ഉണ്ട്. താഴെ ഒരു പുഴയുണ്ട്, ഇവിടെ കുളമുണ്ട്. ഇവിടെ നിന്ന് നീരാവി മീനുകളൊക്കെ അത്യാവശ്യം. പിന്നെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നാലഞ്ച് റിസോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് നമുക്കിനി ഇങ്ങോട്ടെ. ഇത് നമ്മൾ ഇങ്ങനെ കിട്ടിയ അവിടത്തേക്ക് ഇവിടത്തേക്ക് കൊടുക്കും. മെയിനായിട്ട് ഒരു ലക്ഷ്യമൊന്നുമില്ല. ഇവിടേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഏരിയ അടിപൊളിയാണ്. ഇതാണ് അപ്പൊ പണിക്കാർ താമസിക്കുന്ന സംഭവം. ഇവിടുത്തെ വാച്ച്മാനാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഞങ്ങൾ ചുങ്കത്ത് അന്ന് വന്നു. പേരെന്താ? സുരേഷ്. ആരാ വിട്ടി? ആരാ ചോദിച്ചത്? ചോദിക്കാതെ വന്ന. അപ്പൊ നമ്മളങ്ങനെ എന്താണ് പുഴയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇവിടെ പാലം ഉണ്ടിട്ട് ഇത് അതിന്റെ മുകളിലൂടെ നടന്ന പ്രശ്നം ഉണ്ടോ? നടക്കണ്ട ലഗ്നം പൊട്ടി താഴെ. ഈ പുഴയാണ് കബനിയിലേക്ക് ചേരുന്നത്. ഈ വെള്ളമാണ് ഇവിടുത്തെ ഈ വെള്ളമാണ് ഇവിടെ നാട്ടിലുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. ശുദ്ധമായ വെള്ളമാണ്. ഇത് കുടിക്കാൻ പ്രശ്നങ്ങളില്ല. ഏറ്റവും നല്ല അവസ്ഥയിലാണുള്ളത്. മാലിന്യങ്ങളില്ല. ഈ പുഴ ഇവിടെ ഇല്ലാതാവുകയാണെങ്കിൽ നാട്ടിലെ ആൾക്കാർക്ക് വെള്ളം കുടിക്കത്തില്ല. ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും ഭംഗിയേറിയ സ്ഥലമാണ്. നമ്മളിപ്പോൾ രാവിലെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു ഇപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോ അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പൊ അങ്ങനെ എന്താ ഉപ്പ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിവിടെ ഈ വെള്ളം ഇത് കബനി നദിയിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. അപ്പോ എന്താ ഇവിടെയുള്ളവർക്ക് ഈ വെള്ളമാണ് കുടിക്കാനൊക്കെ ആയിട്ട്. ഇത് വറ്റിക്കഴിഞ്ഞ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതൊക്കെ എല്ലാരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പൊ പെർമിഷൻ ഒക്കെ വേണം. ഇപ്പൊ കോവിഡ് പ്രോട്ടോക്കോളൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ സീനൊന്നുമില്ല. ലോക്കൽ സപ്പോർട്ട് വേണം. അപ്പൊ ഉപ്പ നമുക്ക് ഇവിടെ ഉണ്ട്. ഉപ്പ ഇവിടെ ഉള്ള ആളായതുകൊണ്ട് നമുക്ക് ഒരു സീനില്ല. ഈ ഏരിയ ഫുള്ളുപ്പ ഓക്കെ അതാണ്. അങ്ങനെയുണ്ട്. അപ്പൊ നമുക്ക് ഇനി മുകളിലോട്ട് പോലെ ഓക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ നല്ല എന്താ പറയുക, സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. അവിടെ നാട്ടിൽ ഉദിച്ചു വരുന്ന അവിടെ നിന്നല്ലേ, അവിടെ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ വെയിലായിട്ട് നമ്മൾ നിൽക്കുന്നിടത്ത് എന്തായാലും വെയിലൊന്നുമില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് കയറുകയാണോ? ഇപ്പൊ നല്ല തണുപ്പുണ്ട്. അങ്ങോട്ട് കയറുമ്പോൾ കുറച്ച് ചൂടാകട്ടോ. ഓ ഗായ്സ്, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ.
അവിടെ ചെറിയ വെയിലായി വന്നിട്ട് അപ്പൊ അവിടെ അവിടേക്കല്ല നമ്മള് പോകണേ. ആ ഓക്കെ. അപ്പൊ അതുപോലെ അവിടെ ഒരു മലയെ കാണാം കേട്ടോ. നമുക്ക് ഇവിടെ നോക്കി ഒരു പാറ പോലെയൊക്കെ തോന്നും താണ്ടി അവിടെ കാണുന്നത്. ഓക്കെ, പക്ഷെ അത് അതിന്റെ മുകളിൽ കയറാൻ പറ്റുമോ? അപ്പൊ നമ്മള് കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അപ്പുറത്ത് എന്താ? അപ്പുറത്ത് ഒരു റിസോർട്ട് ഉണ്ട്, അതുപോലെ ഈ പുഴയൊക്കെ കടന്നു പോകണമെന്നാണ്. അപ്പൊ നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ അതായത് നമുക്ക് പോലേ എന്താ പറയാ, ഇവിടെ ഇപ്പൊ ഫോറസ്റ്റ് ആണ് കറക്റ്റ് പറയാ. ഇവിടെ തേയിലയൊക്കെ ഉണ്ട്, ആനയൊക്കെ ഇറങ്ങിയ സ്ഥലമാണ്. ഞങ്ങൾ വരുമ്പോ മറ്റേ അനപ്പണ്ണൊക്കെ കണ്ടു, അത് വേറെ ആരും. അപ്പൊ ഇവിടെ നല്ല അരുവികളും കാട്ടരുവികളൊക്കെയാണ്. അതിന് മുകളിലായിട്ട് റിസോർട്ട് ഉണ്ട് കേട്ടോ, കാട്ടിനുള്ളിലെ റിസോർട്ട് അല്ലേ. പുലി ഇറങ്ങി പുലി ഇറങ്ങി പശുവിനെ പിടിച്ച സ്ഥലമാണ്. നമ്മളിപ്പോ ഫുൾ ഡേഞ്ചർ സ്ഥലത്തോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആന പുലി അങ്ങനെയുള്ള ഫുള്ള് സംഭവങ്ങളുള്ള സ്ഥലമാണ്, ഏരിയ ആണ്. അപ്പൊ ഇത് അവിടെ റിസോർട്ട് ഉണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അവിടേക്ക് ഇപ്പൊ നമുക്ക് അലൗഡ് ഇല്ല അല്ലേ. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും, പക്ഷെ ഇപ്പൊ അവിടേക്ക് അലൗഡ് ഒന്നുമില്ല. അതുപോലെ അവിടെ ഗസ്റ്റ് ഉള്ളതുകൊണ്ട് ഗസ്റ്റ് അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിപ്പോ അങ്ങോട്ട് അലൗഡ് ഇല്ലാത്തത്. ഇവിടെ നല്ല രസമുണ്ട്, വേറെ വൈബാണ്. കാരണം വെച്ചാൽ ഈ കാട്ടരുവികളുടെ കളകളാരവും അങ്ങനെ സൗണ്ട് ഒക്കെ കേൾക്കുമ്പോ വേറൊരു ഇതാണ് കേട്ടോ, വേറെ ലെവലാണ്. എന്താ പറയാ, പിന്നെ നമ്മളിനി അങ്ങോട്ട് പോകണ്ടോ? അങ്ങോട്ട് എന്താ സംഭവം? അവിടേക്ക് എന്താണ്? അവിടെ എസ്റ്റേറ്റ് ആണ്. ഗൈസ്, അപ്പൊ ഇവിടെ സംഭവം വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഉണ്ടല്ലോ, ജീപ്പ് ഓഫ് റോഡ്. അപ്പൊ ഓഫ് റോഡിങ്ങിനായിട്ടാണ് ഇങ്ങോട്ട് റിസോർട്ടിലേക്ക് വണ്ടി കയറാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇവിടെ കല്ലിട്ടേക്കാൻ കേട്ടോ. ഈ വെള്ളത്തിലൂടെ അപ്പൊ ഓഫ് റോഡ് ജീപ്പൊക്കെ പോകാനായിട്ടാണ് ഇങ്ങനെ ഇതിലെ കല്ലിട്ടേക്കാൻ കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ എന്താണ്, എന്താ രാവിലെ തന്നെ ഉപ്പ ഉപ്പ് വീട്ടിൽ നിന്ന് നമ്മളെല്ലാ വീട്ടിലൊക്കെ ചെന്നിട്ടാണ് വന്നത്. അപ്പൊ അവിടെ നിന്ന് വന്നപ്പോ ചെറിയ പാൽ കേക്ക് കേട്ടോ, പാൽ കേക്ക് ഒക്കെ കൊണ്ടാണ് വന്നത്. അല്ലടാ, എങ്ങനെയുണ്ട് പാൽ കേക്ക്? കൊള്ളാ. അപ്പൊ അങ്ങനെയാണ് പാൽ കേക്ക് കൊണ്ടാണ് വന്നത്. എല്ലാരും കഴിച്ചു, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇപ്പൊ സമയം 8 മണി, നമ്മളിവിടെ വന്നിട്ട് ഇപ്പൊ 2 മണിക്കൂറായി. അങ്ങനെയുണ്ടോ? അപ്പൊ നമ്മൾ ഉള്ളോട്ടൊക്കെ പോയി മടുത്തു വന്ന് ഈ കുറച്ച് ഉള്ളോട്ടായി ഇങ്ങനെ ഇറങ്ങി നിൽക്കാണ്. അപ്പൊ ഇനിയപ്പോ ഇതൊക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. അതെ, നല്ല ആഴമുണ്ട് ഇവിടെ. ഇപ്പൊ നല്ല അത്യാവശ്യം നല്ല ആഴമുണ്ട്. ആ അതെ, രാവിലെ 8 മണിക്ക് തന്നെ കുളിക്ക. ഭയങ്കര തണുപ്പാണോ ഇതിലെ? കയറി പോ, നല്ല രസമുണ്ടോ? സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചു വരുന്നതാണ്, അടിപൊളിയാണോ? ഓക്കെ, അപ്പൊ നമുക്കിനി പോലെ അടുത്ത സ്ഥലത്തേക്ക്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കായിരിക്കും കേട്ടോ. ഇതിപ്പോ 2 പാർട്ടായിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഈ ഏരിയ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യണ്ട. അപ്പൊ ഉപ്പ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.